നമസ്കാരം, ഞാൻ സുസിൻ കാരികൻ. എഡുവിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ജോലിയും സമയവും എന്ന ടോപ്പിക്കിന്റെ പുതിയ ഒരു ടൈപ്പാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഇനിയും ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തൊട്ട് താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടണിലും ഒപ്പമുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ തുടർന്നിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. നമ്മൾ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ ചോദ്യത്തിന്റെ പ്രത്യേകത, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പിക്കിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ടൈപ്പാണ്, വളരെ പ്രാധാന്യമുള്ള ഒരു ടൈപ്പാണ്. ഈ ചോദ്യം വളരെ സിമ്പിളായിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ള് കാണുക. കാരണം ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ വേറൊരു തരത്തിലുള്ള ക്വസ്റ്റ്യൻ കൂടി നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വളരെ പ്രാധാന്യമുള്ള ചോദ്യമാണ്, അത്തരത്തിൽ ചെയ്തു നോക്കുക. വീഡിയോ ചെയ്തതിന് ശേഷം സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചോദ്യം ഇതാണ്, എ എന്നയാൾ 10 ദിവസം കൊണ്ട് ജോലി പൂർത്തിയാക്കുന്നു. എ എന്നയാൾ 10 ദിവസം കൊണ്ട് ജോലി പൂർത്തിയാക്കുന്നു. ബി എന്ന മറ്റൊരാൾ 20 ദിവസം കൊണ്ടാണ് ജോലി പൂർത്തിയാക്കുന്നത്. എങ്കിൽ ഇരുവരും ചേർന്ന് ജോലി പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം. ചോദ്യം, എ എന്ന് പറയുന്ന ആൾ 10 ദിവസം കൊണ്ട് ജോലി പൂർത്തിയാക്കുന്നു. ബി എന്ന് പറയുന്ന ആൾ 20 ദിവസം കൊണ്ടാണ് ജോലി പൂർത്തിയാക്കുന്നത്. എങ്കിൽ ഇരുവരും ചേർന്ന് ജോലി പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം. നമുക്ക് എളുപ്പം ആൻസറിലേക്ക് പോവാം. ഒരൊറ്റ സ്റ്റെപ്പ് മതി ആൻസർ കിട്ടാൻ. എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഇവിടെ നമുക്ക് പ്രധാനമായും വേണ്ടത് ചോദ്യത്തിൽ തന്നിരിക്കുന്ന ആ 2 നമ്പറുകൾ 10 ഉം 20 ഉം ആണ്. ഇനി പറഞ്ഞിരിക്കുന്നത് ഇരുവരും ചേർന്ന് ജോലി പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം. എപ്പോഴും നമ്മൾ ഓർക്കുക, ഒരാളും മറ്റൊരാളും ചേർന്ന് ജോലി പൂർത്തിയാക്കുക എന്ന് പറയുമ്പോൾ, ഞാനും വേറൊരാളും ചേർന്ന് ജോലി പൂർത്തിയാക്കാൻ പറയുമ്പോൾ ഞാൻ പ്ലസ് മറ്റൊരാളാണ്. അത് മനസ്സിൽ സൂക്ഷിക്കുക. ആൻസർ എളുപ്പമാണ്. ചോദ്യത്തിൽ തന്നിരിക്കുന്ന നമ്പർ ഏതൊക്കെയാണ്? 10, 20. ആദ്യം ഈ 2 നമ്പറുകൾ തമ്മിൽ ഗുണിച്ചേക്കുക. അപ്പോൾ 10 × 20 എന്ന് കിട്ടും. 10 × 20 എന്ന് കിട്ടും. ഡിവൈഡഡ് ബൈ എയും ബിയും ചേർന്ന് ജോലി ചെയ്യുക. നമ്മൾ പറഞ്ഞു ചേരുമ്പോൾ പ്ലസ് ആണ്. അപ്പോൾ ഉറപ്പായിട്ടും ചേർന്ന് ജോലി ചെയ്യുക എന്ന് പറയുമ്പോൾ 10ഉം 20ഉം കൂടി ചേരുന്നു. അപ്പോൾ 10 + 20 എന്ന് വരും. ചേരുന്നത് കൊണ്ട് 10 + 20. അത് താഴെ അങ്ങ് എഴുതിയാൽ മതി. 10 + 20 ഇത് സോൾവ് ചെയ്യുന്നതായിരിക്കും ആൻസർ എന്ന് പറയാം. സിമ്പിൾ ആയിട്ട് 2-3 സെക്കൻഡ് കൊണ്ട് നമുക്ക് ആൻസറിലേക്ക് എത്തപ്പെടുന്ന ഒരു രീതി. 10ഉം 20ഉം കൂടെ ചോദ്യത്തിൽ തന്നിരിക്കുന്ന 2 നമ്പറുകൾ തമ്മിൽ ഇൻറ്റു ചെയ്യുക, അതേ ഡിവൈഡഡ് ബൈ ചേർന്ന് ജോലി ചെയ്യുക എന്ന് പറയുന്നത് കൊണ്ട് 2 നമ്പറുകളും കൂടി കൂട്ടി വെക്കുന്നു. ഈക്വൽ ടു ആൻസർ ചെയ്യാം, 10ഉം 20ഉം കൂടി ഗുണിക്കുമ്പോൾ 200 എന്ന് കിട്ടും. ഡിവൈഡഡ് ബൈ 10 + 20 = 30. അടുത്ത സ്റ്റെപ്പിൽ 0ഉം 0ഉം കൂടെ കട്ട് ചെയ്ത് കളയുന്നു. 20 / 3 ആൻസർ എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ചില ക്വസ്റ്റ്യനുകൾ പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ അവിടുത്തെ ഓപ്ഷനകത്ത് 20/3 എന്നായിരിക്കില്ല ആൻസർ പറഞ്ഞിരിക്കുന്നത്. പകരം 20/3 ഫ്രാക്ഷൻ ആയിരിക്കും പറഞ്ഞിരിക്കുന്നത്. ഭിന്നസംഖ്യ മിശ്ര ഭിന്നത്തിന്റെ രൂപത്തിലായിരിക്കും. അപ്പോൾ ചെയ്യേണ്ടത് 20നെ 3 കൊണ്ട് ഹരിക്കുക. അതായത് 20നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യം നേരത്തെ ചെയ്തതിൽ നിന്നും ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. അതായത് അതേ രീതിയിലാണ് നമ്മൾ ആൻസർ ചെയ്യുന്നത്, പക്ഷെ ചോദ്യങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. ചോദ്യം ഇതാണ്, എ എന്ന് പറയുന്ന ഒരാൾ 15 ദിവസം കൊണ്ട് ജോലി പൂർത്തിയാക്കുന്നു. എ എന്ന് പറയുന്ന ഒരാൾ 15 ദിവസം കൊണ്ട് ജോലി പൂർത്തിയാക്കുന്നു. എയും ബിയും കൂടി ചേർന്ന് ഇതേ ജോലി 10 ദിവസം കൊണ്ടാണ് പൂർത്തിയാക്കുന്നത്. എ ഒറ്റയ്ക്ക് 15 ദിവസം, എയും ബിയും കൂടി ചേർന്ന് 10 ദിവസം കൊണ്ടാണ് ജോലി പൂർത്തിയാക്കുന്നത്. എങ്കിൽ ബി ഒറ്റയ്ക്ക് ജോലി പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം. ചോദ്യം, എ എന്ന് പറയുന്ന ആൾ ജോലി പൂർത്തിയാക്കുന്നത് 15 ദിവസം കൊണ്ടാണ്. എയും ബിയും കൂടി ചേർന്ന്
10 ദിവസം കൊണ്ട് ജോലി പൂർത്തിയാക്കും എങ്കിൽ ബി എന്ന് പറയുന്ന ആൾ ഒറ്റയ്ക്ക് ജോലി പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയമാണ് കണ്ടുപിടിക്കേണ്ടത് വളരെ സിമ്പിൾ ആണ് നമ്മൾ നേരത്തെ ചെയ്ത ക്വസ്റ്റ്യൻ ഓർമ്മയുണ്ടായിരിക്കുമല്ലോ എല്ലാവർക്കും അവിടെ നമ്മൾ ചെയ്ത് എങ്ങനെയായിരുന്നു തമ്മിൽ ഗുണിച്ചു ചോദ്യത്തിലെ നമ്പറുകൾ തമ്മിൽ ഗുണിച്ചിട്ട് ഡിവൈഡഡ് ബൈ ചേർന്ന് എന്ന് പറഞ്ഞത് കൊണ്ട് പ്ലസ് ഇട്ട് കൊടുത്തു ഇവിടെ നേരെ ഓപ്പോസിറ്റ് സിമ്പിൾ ആയിട്ട് ഒറ്റ സ്റ്റെപ്പിൽ ഉത്തരം എഴുതാം ഇവിടുത്തെ ചോദ്യത്തിലെ നമ്പറുകൾ 15 ഉം 10 ഉം ആണ് ആദ്യത്തെ സ്റ്റെപ്പിൽ 15 ഉം 10 ഉം കൂടി ഗുണിക്കുക 15 ഉം 10 ഉം കൂടി ഗുണിക്കുന്നു അവിടെ എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ 15 ഉം 10 ഉം കൂടി ഇവിടെ ഗുണിച്ചു ഡിവൈഡഡ് ബൈ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്നത് കണ്ടുപിടിക്കാനാണ് എപ്പോഴും ഓർത്തു വെച്ചിരിക്കുക ചേർന്ന് ജോലി ചെയ്യുക എന്ന് പറയുമ്പോൾ മാത്രമാണ് പ്ലസ് ഇട്ട് കൊടുക്കുന്നത് ഒറ്റയ്ക്ക് എന്ന് പറയുന്നത് കൊണ്ട് ഇവിടുത്തെ രണ്ട് നമ്പറുകൾ തമ്മിൽ കുറയ്ക്കുക കുറയ്ക്കുന്നത് 15 - 10 എന്നിട്ട് കൊടുത്താൽ മതി ഫൈനൽ ആൻസറിലേക്ക് പോകാം 15 × 10 അതുപോലെ എഴുതി വെച്ചു 15 ൽ നിന്നും 10 കുറയ്ക്കുമ്പോൾ 5 കിട്ടും 5 ഉം 15 ഉം കൂടി വെട്ടിക്കളയുന്നു 3 കിട്ടുന്നു 3 × 10 = 30 ഇവിടുത്തെ ആൻസർ 30 ആണ് അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യനും രണ്ടാമത്തെ ക്വസ്റ്റ്യനും തമ്മിലുള്ള വ്യത്യാസം എല്ലാവർക്കും മനസ്സിലായെന്ന് ധരിക്കുന്നു ഒന്നാമത്തെ ക്വസ്റ്റ്യനിൽ നമ്മൾ പരിചയപ്പെട്ടത് ചേർന്ന് ജോലി ചെയ്യുക കൂട്ടുക പ്ലസ് ആണ് ഇവിടെ ഒറ്റയ്ക്ക് ജോലി ചെയ്യുക ഇവിടെ എന്ത് ചെയ്യുന്നു സംഖ്യകളുടെ മൈനസ് ആണ് ഇവിടെ ചെയ്യേണ്ടത് അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു താങ്ക് യു